ഇനി എറണാകുളം അങ്കമാലി അതിരൂപത മെത്രോപൊലിത്തൻ വികാരിക്കെതിരായ നടപടി ചർച്ച ചെയ്യാനായി വത്തിക്കാൻ സ്ഥാനപതി കൊച്ചിയിലെത്തിക്കഴിഞ്ഞു. വത്തിക്കാന്റെ ഇന്ത്യൻ സ്ഥാനപതിയാണ് ബിഷപ്പ് ആന്റണി കരീലിനെ കാണുക. കർദിനാൾ വിരുദ്ധ സമരങ്ങളെ പിന്തുണച്ചതിനും സിനഡ് തീരുമാനം പരസ്യമായി ലംഘിച്ചതിനുമാണ് ബിഷപ്പിനെതിരായ നടപടിക്ക് കാരണം. അഖില നന്ദകുമാർ വിവരങ്ങളുമായി ചേരുന്നു. അഖില, വിമത നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു എന്നുള്ളതാണ് ഈ ആന്റണി കരീലിനെതിരായ കുറ്റം. ഇപ്പോൾ നേരത്തെ ദില്ലിയിലേക്ക് വിളിപ്പിച്ച് രാജി ആവശ്യപ്പെട്ടു, പക്ഷേ അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോൾ ഇന്ത്യൻ സ്ഥാനപതി നേരിട്ടെത്തി ചർച്ച നടത്തുമ്പോൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? അങ്ങനെ നിർബന്ധിച്ച് രാജിവെപ്പിച്ചാൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് അനുകൂലികൾ പറയുന്നുമുണ്ടല്ലോ. ശാലിനി, ഇന്ത്യയിലെ വത്തിക്കാൻ പ്രതിനിധി സ്ഥാനപതി ലിയോപോൾഡോ ജിറേലി അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ VIP ലോഞ്ചിൽ നിന്ന് നേരെ മറൈൻ ഡ്രൈവിലെ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്തേക്ക് പോകും. അദ്ദേഹത്തിൻ്റെ ഫ്ലൈറ്റ് ദില്ലിയിൽ നിന്നും ലാൻഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 19-ാം തീയതി തന്നെ വത്തിക്കാൻ സ്ഥാനപതി നേരിട്ട് ബിഷപ്പ് ആന്റണി കരീലിന് കത്തയച്ചിരുന്നു, ആ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് അതിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. സഭാഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കർദിനാൾ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണ നൽകി, മാത്രമല്ല രാജ്യത്തെല്ലാം ഈ കുർബാന ഏകീകരണം നടപ്പിലാക്കിയപ്പോൾ ഇവിടെ മാത്രമേ നടപ്പിലായില്ല, അത് ആ രീതിയിൽ ഈ സിനഡിൻ്റെ തീരുമാനം പരസ്യമായി ലംഘിച്ചു, അക്കാര്യത്തിന് കൂട്ടുനിന്നു എന്നീ രണ്ട് കാര്യങ്ങളാണ് ഈ കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. കഴിഞ്ഞ 19-ാം തീയതി തന്നെ ഈ കത്തയച്ചെങ്കിലും ഇതുവരെയും ബിഷപ്പ് ആന്റണി കരീൽ ഒരു മറുപടി നൽകിയിട്ടില്ല. 26-ാം തീയതി ഇന്നാണ് ആ ഒരു കത്തിന് മറുപടി നൽകേണ്ട അവസാന തീയതി. ആ ഒരു സാഹചര്യത്തിലാണ് നേരിട്ട് തന്നെ ബിഷപ്പ് ആന്റണി കരീലിനെ കണ്ട് ഇക്കാര്യങ്ങൾ ബോധിപ്പിക്കുക, രാജി ആവശ്യം നേരിട്ട് തന്നെ ഉന്നയിക്കുക എന്നൊരു ഉദ്ദേശത്തിൽ തന്നെ അദ്ദേഹം വത്തിക്കാൻ സ്ഥാനപതി ലിയോപോൾഡോ ജിറേലി ഇന്ന് കൊച്ചിയിൽ എത്തുന്നത്. എന്താകും ബിഷപ്പ് ആന്റണി കരീലിൻ്റെ പ്രതികരണം എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത കുറവുണ്ട്. അദ്ദേഹം പരസ്യമായി തന്നെ രാജി സന്നദ്ധത അറിയിക്കുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ട്. പ്രധാനമായും ഈ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു വിഭാഗം വൈദികർ, വിമത വൈദികർ ആദ്യം മുതൽ തന്നെ അദ്ദേഹത്തിന് വലിയ പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അൽമായ സംഘടനകളും ഒരു തരത്തിലും ബിഷപ്പ് ആന്റണി കരീൽ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ട ആവശ്യമില്ല, ഒരു തരത്തിലും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ അനുവദിക്കുന്നില്ല ഒരു നിലപാടുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ നേരിട്ട് തന്നെ മറൈൻ ഡ്രൈവിലുള്ള ആസ്ഥാനത്തേക്ക് പോകും. അദ്ദേഹത്തിൻ്റെ ചില പ്രതിനിധികൾ അദ്ദേഹത്തിനെ പിക്ക് ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഫാദർ, സംസാരിക്കാമോ, എങ്ങനെയാണ് നടപടി? അദ്ദേഹം നേരിട്ട് മറൈൻ ഡ്രൈവ് ബിഷപ്പ് ഹൗസിലേക്കായിരിക്കും പോകുന്നത് കേട്ടോ, അത്ര എനിക്ക് അറിയാവൂ കേട്ടോ. എന്തൊക്കെയായിരിക്കും ഇന്നിപ്പോ ബിഷപ്പായിട്ട് ആന്റണി കരീൽ അച്ഛനായിട്ട് നേരിട്ട് കൂടിക്കാഴ്ച ഉണ്ടാവും, എങ്ങനെയൊക്കെയും ഉണ്ടാകാനാണ് സാധ്യത എല്ലാം അദ്ദേഹം പറയും, അദ്ദേഹം തീരുമാനിക്കുകയാണ് കേട്ടോ. എനിക്കറിയില്ല കൂടുതലായിട്ട്, വേറെ എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടോ സംസാരിക്കാം, അറിയില്ല, എനിക്കറിയില്ല, വേറെ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. താങ്ക് യു. അതുതന്നെയാണ്, ഏതാനും ചില പ്രതികൾ മാത്രമാണ് അദ്ദേഹത്തെ ഈ വിമാനത്താവളത്തിൽ നിന്ന് മറൈൻ ഡ്രൈവിലെ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായി എത്തിയിരിക്കുന്നത്. കുറച്ച് നേരം മുമ്പ് തന്നെ അദ്ദേഹം അവിടെ എത്തിയതാണ്, പക്ഷേ ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നൊരു കാരണം പറഞ്ഞാണ് പോലീസ് അദ്ദേഹത്തെ VIP ലോഞ്ചിലാണ് പുറത്തേക്ക് ഇറക്കാനൊരു മടി ആ സമയത്ത് പോലീസും അറിയിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ചിലർ എത്തിയിട്ടുണ്ട്, വാഹനങ്ങൾ ഉൾപ്പെടെ റെഡിയാണ്. അദ്ദേഹം അല്പസമയത്തിനുള്ളിൽ തന്നെ മറൈൻ ഡ്രൈവിലുള്ള എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്തേക്ക് പുറപ്പെടും. ശാലിനി.